നമസ്കാരം. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ വൻ മാറ്റം വരുത്തിക്കൊണ്ട് 3 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതീവ ജാഗ്രതയുടെ ഭാഗമായി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴ പെയ്തിറങ്ങാൻ സാധ്യതയുള്ള പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ 3 ജില്ലകളിലാണ് നിലവിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നത്. ഈ 3 ജില്ലകളിലും ഉരുൾപൊട്ടൽ, പ്രളയ സാധ്യതകൾ വളരെ കൂടുതലായതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ കർശന നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതിൽ പത്തനംതിട്ട ജില്ലയിൽ അതിശക്തമായ മഴയ്ക്കൊപ്പം കനത്ത കാറ്റും വീശിയടിക്കുമെന്ന പ്രത്യേക മുന്നറിയിപ്പാണുള്ളത്. ഈ റെഡ് അലർട്ടുകൾക്ക് പുറമെ മറ്റ് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നിലവിലുണ്ട്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തെ 14 ജില്ലകളിലും ഇപ്പോൾ കനത്ത ജാഗ്രതയിലാണ്. നാളെയും വ്യാപകമായ മഴ തുടരുമെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. ഈ റെഡ് അലർട്ട് മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന ഇടുക്കിയിൽ നിന്നാണ് ഇപ്പോൾ ഒരു അപകട വാർത്തയും പുറത്തു വന്നിട്ടുള്ളത്. ഇടുക്കി കട്ടപ്പന ലബക്കടയിൽ അതിശക്തമായ മഴയ്ക്കിടെ വ്യാപാര സ്ഥാപനങ്ങളുടെ മേൽക്കൂര തകർന്നു വീണു. കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് കനത്ത മഴയെ തുടർന്ന് തകർന്ന് താഴേക്ക് പതിച്ചത്. തകർന്നു വീണ വലിയ അവശിഷ്ടങ്ങൾ പതിച്ചത് കെട്ടിടത്തോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന കാറിന് മുകളിലേക്കാണ്. അപകടത്തിൽ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് നിസാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. കടയ്ക്കുള്ളിലെ സാധനങ്ങളെല്ലാം പൂർണ്ണമായി നശിക്കുകയും കാറിന് വലിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പ്രദേശത്ത് കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ലഭിച്ച അതിശക്തമായ മഴയിൽ കെട്ടിടത്തിന്റെ തറയിലേക്ക് വെള്ളം ഇറങ്ങിയതാണ് ഈ പെട്ടെന്നുള്ള തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നാളെയും സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെങ്കിലും അടുത്ത 2 ദിവസത്തേക്ക് ശേഷം ശക്തി കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. എങ്കിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലുള്ളവർ ദുരന്ത നിവാരണ സേനയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. മഴ അതിതീവ്രമായതോടെ സംസ്ഥാനത്തെ റോഡ്, ട്രെയിൻ ഗതാഗതവും പലയിടങ്ങളിലും പതുക്കെയായിട്ടുണ്ട്. പ്രത്യേകിച്ച് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച മലയോര മേഖലകളിലൂടെയുള്ള രാത്രികാല യാത്രകൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റി പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മണ്ണൊലിപ്പിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ മലയോര പാതകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് പോലീസ് നിർദ്ദേശിക്കുന്നത്. KSRTC സർവീസുകളൊക്കെ തന്നെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് കാരണം വഴിതിരിച്ചുവിടുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കുട്ടനാട്ടിലെ AC റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടതോടെ ആലപ്പുഴ, ചങ്ങനാശ്ശേരി റൂട്ടിലെ ബസ് സർവീസുകളൊക്കെ തന്നെ മറ്റു ദീർഘദൂര പാതകളിലൂടെയൊക്കെയാണ് തിരിച്ചുവിട്ടിരിക്കുന്നത്. കോട്ടയം, പത്തനംതിട്ട ഭാഗങ്ങളിലെ താഴ്ന്ന റോഡുകളും സമാനമായ ഗതാഗത കുരുക്കുകളൊക്കെ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ, ദുരന്ത നിവാരണ വകുപ്പുകളുടെ അടിയന്തര യോഗമൊക്കെ ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന താലൂക്ക് കൺട്രോൾ റൂമുകളൊക്കെ തന്നെ ഇതിനകം തുറന്നു കഴിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ സുരക്ഷിതമാക്കി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ ആവശ്യത്തിന് ഭക്ഷണവും കുടിവെള്ളവും മരുന്നുകളും ഉറപ്പാക്കാൻ കണ്ടക്ടർമാർ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ സുരക്ഷിതമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ ആവശ്യത്തിന് ഭക്ഷണവും കുടിവെള്ളവും മരുന്നുകളും ഉറപ്പാക്കാൻ കളക്ടർമാർ നേരിട്ട് മേൽനോട്ടം വഹിക്കുകയാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ സംഘങ്ങളും നിലവിൽ സജ്ജമാണ്. ഏതൊരു അടിയന്തര സാഹചര്യത്തിലും സഹായത്തിനായി നിങ്ങളുടെ പ്രദേശത്തെ കൺട്രോൾ റൂം നമ്പറുകളിൽ ബന്ധപ്പെടുക. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെ ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുക.